നമ്മൾ ഈ ക്ലാസ്സിൽ ബേസിക് കൊക്കോമോ മോഡലിനെ പറ്റിയിട്ടാണ് ചർച്ച ചെയ്യുന്നത്. ബോം എന്ന് പറയുന്ന ആളുടെ നിർദ്ദേശ പ്രകാരം സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് പ്രോജക്റ്റുകളെ, അല്ലെങ്കിൽ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ പ്രോജക്റ്റുകളെ നമുക്ക് മൂന്ന് കാറ്റഗറി ആയിട്ട് തരംതിരിക്കാം. അവയുടെ ഡെവലപ്മെന്റ് കോംപ്ലക്സിറ്റി അടിസ്ഥാനപ്പെടുത്തി ഒന്നെന്ന് പറയുന്നത് ഓർഗാനിക്, രണ്ട് സെമി ഡിറ്റാച്ച്, മൂന്ന് എംബഡഡ്. അങ്ങനെ മൂന്ന് കാറ്റഗറി ആയി തിരിക്കാം. ഇത് ബോം എന്ന് പറയുന്ന ആൾ നടത്തിയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ക്ലാസിഫിക്കേഷൻ ഉണ്ടായത്. ഇദ്ദേഹം എന്നിട്ട് ഈ മൂന്ന് കാറ്റഗറി ഓഫ് പ്രോജക്റ്റുകൾക്കും പ്രത്യേകം സെറ്റ് ഓഫ് ഫോർമുലാസ് അദ്ദേഹം ഡിസൈൻ ചെയ്യുകയുണ്ടായി. രണ്ടു കാര്യങ്ങൾക്കാണ് പ്രത്യേകം അദ്ദേഹം ഫോർമുല ഡിസൈൻ ചെയ്തത്. ഒന്ന്, എഫർട്ട് എസ്റ്റിമേഷനും രണ്ട്, ഡ്യൂറേഷൻ ഫ്രം ദി സൈസ് ഓഫ് എസ്റ്റിമേറ്റ്, എത്ര ഡ്യൂറേഷൻ വേണ്ടി വരും എന്നുള്ളത്. ഈ രണ്ടു കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഇക്വേഷൻസ് ആണ് അദ്ദേഹം സജസ്റ്റ് ചെയ്തത്. നമുക്ക് ഈ മൂന്ന് ബേസിക് ക്ലാസ്സസ് സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് പ്രോജക്റ്റുകളെയും എന്താന്ന് പരിചയപ്പെടാം. ആദ്യത്തേത് ഓർഗാനിക് ടൈപ്പ് പ്രോജക്ട്സുകളാണ്. ഇവയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇഫ് ദി പ്രോജക്ട് ഡീൽസ് വിത്ത് ഡെവലപ്പിംഗ് എ വെൽ അണ്ടർസ്റ്റുഡ് ആപ്ലിക്കേഷൻ പ്രോഗ്രാം. നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന പ്രോജക്റ്റ് ഡെവലപ്പ് ചെയ്യുന്നതിന് മുൻപായി തന്നെ നമുക്ക് ആപ്ലിക്കേഷൻ ഡൊമൈനെ പറ്റി കൃത്യമായ അറിവും അവബോധവും ഉണ്ടെങ്കിൽ, സൈസ് ഓഫ് ദി ഡെവലപ്മെന്റ് ടീം ഈസ് റീസണബിളി സ്മോൾ, നമുക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് പോകുന്ന പ്രോജക്റ്റിന് വേണ്ടി നിർണയിക്കുന്ന ടീമിന്റെ സൈസ് നമുക്ക് ഏറ്റവും കുറയ്ക്കാൻ പറ്റും. ആൻഡ് ദി ടീം മെമ്പേഴ്സ് ആർ എക്സ്പീരിയൻസ് ഇൻ ഡെവലപ്പിംഗ് സിമിലർ ടൈപ്പ് ഓഫ് പ്രോജക്ട്. അപ്പോൾ നമുക്ക് നമ്മൾ എടുക്കുന്ന ടീം മെമ്പേഴ്സ് വിവിധ തരങ്ങളായ പ്രോജക്റ്റ് ഡെവലപ്പ് ചെയ്ത് പരിചയമുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് ഇത് വളരെ എളുപ്പത്തിൽ സാധിക്കാൻ കഴിയും. അപ്പോൾ അത്തരം പ്രോജക്റ്റുകളാണ് ഓർഗാനിക് പ്രോജക്റ്റുകളിൽ ചർച്ച ചെയ്യപ്പെടുക. അതായത് വെൽ അണ്ടർസ്റ്റുഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ പ്രോഗ്രാം ഡെവലപ്പ് ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഓർഗാനിക് പ്രോജക്റ്റുകൾക്ക് പ്രസക്തി ഉണ്ടാകുന്നത്. രണ്ടാമത്തെ ടൈപ്പാണ് സെമി ഡിറ്റാച്ച്. ഇവിടെ ഡെവലപ്മെന്റ് പ്രോജക്റ്റ് എന്ന് പറയുന്നത് ടീം കൺസിസ്റ്റ് ഓഫ് എ മിക്സ്ചർ ഓഫ് എക്സ്പീരിയൻസ് ആൻഡ് ഇൻഎക്സ്പീരിയൻസ്ഡ്. അപ്പോൾ നേരത്തെ ഓർഗാനിക്കിനകത്ത് നമ്മൾ പറഞ്ഞു അവിടെ ഉപയോഗിക്കുന്ന സ്റ്റാഫ് മുഴുവനും എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കും ഓർഗാനിക്കിൽ, കാരണം അത്തരം പ്രോജക്റ്റുകൾ ചെയ്ത് പരിചയമുള്ളവരായിരിക്കും. പക്ഷേ ഇവിടെ സെമി ഡിറ്റാച്ച്ഡ് എന്ന് വരുമ്പോൾ ഇവിടെ മിക്സ്ചർ ഓഫ് എക്സ്പീരിയൻസ് ആൻഡ് ഇൻഎക്സ്പീരിയൻസ് സ്റ്റാഫാണ് ഉപയോഗിക്കുന്നത്. കുറേ ആൾക്കാർക്ക് പ്രോജക്റ്റ് ചെയ്ത് പരിചയം കാണും, എന്നാൽ കുറേ ആൾക്കാർ പുതിയ ആൾക്കാരായിരിക്കും, അവർക്ക് പരിചയമില്ലാത്ത ആൾക്കാർ. ടീം മെമ്പേഴ്സ് മേ ഹാവ് ലിമിറ്റഡ് എക്സ്പീരിയൻസ് ഓൺ റിലേറ്റഡ് സിസ്റ്റംസ്. ടീമിലെ അംഗങ്ങൾക്ക് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഇത് ഈ സിസ്റ്റവുമായി ഉണ്ടായിരിക്കത്തുള്ളൂ കൂടുതൽ ആൾക്കാർക്ക്. ബട്ട് മേ ബി അൺഫെമിലിയർ വിത്ത് സം ആസ്പെക്ട് ഓഫ് ദി സിസ്റ്റം ഈസ് ബീങ് ഡെവലപ്ഡ്. അപ്പോഴും കുറച്ച് ആൾക്കാർക്ക് മാത്രമേ പരിചയം കാണത്തുള്ളൂ ഈ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റുമായിട്ട്, അല്ലെങ്കിൽ ഇത് റിലേറ്റഡ് സിസ്റ്റംസുമായിട്ട്. പക്ഷേ ബഹുഭൂരിപക്ഷം ആൾക്കാർ, കൂടുതൽ ആൾക്കാരും ഈ ഡെവലപ്മെന്റുമായിട്ട് അൺഫെമിലിയർ ആയിരിക്കും എന്നുള്ളതാണ്. അതാണ് സെമി ഡിറ്റാച്ച്ഡ് ടൈപ്പ് പ്രോജക്ട്. മൂന്നാമത്തെ എന്ന് പറയുന്നത് എംബഡഡ് പ്രോജക്റ്റുകളാണ്. ഇവിടെ സോഫ്റ്റ്വെയർ ബീയിങ് ഡെവലപ്ഡ് ഈസ് സ്ട്രോങ്ലി കപ്പിൾഡ് വിത്ത് ദ ഹാർഡ്വെയർ. ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള സോഫ്റ്റ്വെയർ കൂടുതലും ഹാർഡ്വെയറുമായിട്ട് കപ്പിൾ, അല്ലെങ്കിൽ ഹാർഡ്വെയർ റിലേറ്റഡ് ആണെങ്കിൽ അത്തരം പ്രോജക്റ്റുകളാണ് എംബഡഡ് ടൈപ്പ് പ്രോജക്ട്സുകൾ എന്ന് പറയുക. ഓർ വിത്ത് ദ സ്ട്രിഞ്ചന്റ് റെഗുലേഷൻ ഓൺ ദി ഓപ്പറേഷണൽ പ്രൊസീജിയർ എക്സിസ്. അതല്ലെങ്കിൽ ചിലപ്പോൾ അവ ഹാർഡ്വെയറുമായിട്ട് അടുത്ത ക്ലോസ് ആയിട്ടുള്ള ബന്ധം പുലർത്തുന്നതായിരിക്കാം. അതല്ലെങ്കിൽ വളരെ റിജിഡ് ആയിട്ടുള്ള റെഗുലേഷൻസ്, നിയമപ്രകാരം അവ ഡെവലപ്പ് ചെയ്യുന്നതായിരിക്കണം. ഒരു കടുകിട വ്യത്യാസം വരാതെയുള്ള പ്രൊസീജിയേഴ്സ് ഫോളോ ചെയ്താൽ മാത്രമേ അത്തരം പ്രോജക്റ്റുകൾ പൂർത്തീകരിക്കാൻ കഴിയുള്ളൂ ആയിരിക്കാം. ടീം മെമ്പേഴ്സ് മേ ഹാവ് ലിമിറ്റഡ് എക്സ്പീരിയൻസ് ഓൺ റിലേറ്റഡ് സിസ്റ്റംസ് അല്ലേ. അപ്പോൾ ഇവിടെ ടീം മെമ്പേഴ്സിന് ലിമിറ്റഡ് എക്സ്പീരിയൻസ് ഈ പ്രോജക്റ്റ് ഡെവലപ്മെന്റും അനുബന്ധ സിസ്റ്റംസുമായിട്ടുണ്ടാകത്തുള്ളൂ. ബട്ട് മേ ബി അൺഫെമിലിയർ വിത്ത് സം ആസ്പെക്ട് ഓഫ് ദ സിസ്റ്റം ഈസ് ബീയിങ് ഡെവലപ്പ്. കുറച്ച് അറിവ് ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ
നേരത്തെ അറിവുണ്ടായിരിക്കും. ഇത്തരത്തിലുള്ള മൂന്ന് പ്രോഡക്റ്റ് കാറ്റഗറിയിലും ബോം പ്രൊവൈഡ്സ് ഡിഫറൻറ്റ് സെറ്റ് ഓഫ് എക്സ്പ്രഷൻ. അപ്പോൾ ആദ്യം നമ്മുടെ ജോലി എന്ന് പറയുന്നത് നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ പോകുന്ന പ്രോജക്റ്റ് ഇതിൽ ഏത് കാറ്റഗറിയിൽ വരും എന്ന് തീരുമാനിക്കുക. തീരുമാനിച്ചതിന് ശേഷം ബോം ഓരോ കാറ്റഗറിക്കും പ്രത്യേകം പ്രത്യേകം എക്സ്പ്രഷൻ നൽകിയിട്ടുണ്ട്, ടു പ്രെഡിക്റ്റ് ദ എഫർട്ട്, എഫർട്ട് പ്രെഡിക്റ്റ് ചെയ്യാനും, ഡെവലപ്മെൻറ്റ് ടൈം ഫ്രം ദി സൈസ് ഓഫ് എസ്റ്റിമേഷൻ, ഡെവലപ്മെൻറ് ടൈം ഫ്രം ദി സൈസ് ഓഫ് എസ്റ്റിമേഷൻ കാൽക്കുലേറ്റ് ചെയ്യാനും രണ്ടിനും പ്രത്യേക എക്സ്പ്രഷൻസ് നൽകിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇതിനെ യൂണിറ്റ് ആയിട്ട് കണക്കാക്കുന്നത് കിലോ ലൈൻസ് സോഴ്സ് കോഡ് എന്നായിരിക്കും, KLSC, കിലോ ലൈൻസ് ഓഫ് സോഴ്സ് കോഡ്. എത്ര ലൈൻസ് സോഴ്സ് കോഡ് ഉണ്ട്, 1000 ആവുമ്പോഴും ഒരു കിലോ ലൈൻസ് ഓഫ് സോഴ്സ് കോഡാണ്. അത്തരത്തിൽ ബോം സെപ്പറേറ്റ് ആയിട്ടുള്ള എക്സ്പ്രഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബട്ട് ഹൗ മച്ച് എഫർട്ട് ഈസ് 1 person പെർ മന്ത്. അപ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ വരും, ഒരു ഒരു സംശയം ഉടലെടുക്കാൻ ചാൻസ് ഉണ്ട്. എത്രയാണ് ഒരു പേഴ്സൺ മന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രയായി? 1 person മന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഫർട്ട് ഓഫ് ആൻ ഇൻഡിവിജ്വൽ ക്യാൻ ടിപ്പിക്കലി പുട്ട് ഇൻ എ മന്ത്. ഒരു മാസം ഒരു ഇൻഡിവിജ്വലിന് ചെയ്യാൻ പറ്റുന്ന എഫർട്ടാണ് 1 person മന്ത് എന്ന് പറയുക. ദി പേഴ്സൺ മന്ത് എസ്റ്റിമേറ്റ് ഇംപ്ലിസിറ്റലി ടേക്സ് ഇൻ ടു അക്കൗണ്ട് ഓഫ് ദി പ്രൊഡക്ടിവിറ്റി ലോസസ്. അപ്പോൾ ഒരു പേഴ്സൺ പെർ മന്ത് എന്ന് പറയുമ്പോൾ അതിനിടയിൽ ഒരു മാസം കൊണ്ട് ഒരാൾ പൂർത്തീകരിക്കുന്ന ജോലി നമ്മൾ പറഞ്ഞു വെച്ചെങ്കിലും ഇതിനിടയിൽ കുറേ പ്രൊഡക്ടിവിറ്റി ലോസ് ഉണ്ടാവും. അത് സ്വാഭാവികമാണ്, നമ്മളെപ്പോലുള്ള ഒരു സംസ്ഥാനത്ത് നമുക്ക് കുറേ സമയം വർക്ക് ചെയ്യാൻ കഴിയാത്ത ഹർത്താൽ പോലെയുള്ള സാധനങ്ങൾ വരാം, അപ്രതീക്ഷിതമായിട്ടുള്ള ലോക്ക്ഡൗൺസ് ഉണ്ടാകാം, ഹോളിഡേയ്സ് വരാം, വീക്കിലി ഓഫ്സ് വരാം, അല്ലേ, ചായ കുടിക്കാൻ പോകുന്ന സമയങ്ങൾ, ഇത്തരത്തിലുള്ള നമുക്ക് നഷ്ടപ്പെടുന്ന പ്രൊഡക്റ്റീവായിട്ട് നമ്മൾ ഉപയോഗിക്കാത്ത സമയങ്ങൾ കുറച്ചിട്ട് വേണം ഈ പേഴ്സൺ പെർ മന്ത് കണക്കാക്കാൻ എന്നുള്ളത് നമുക്ക് അറിവുള്ള കാര്യമാണ്. പേഴ്സൺ പെർ മന്ത് ഈസ് എ പോപ്പുലർ യൂണിറ്റ് ഫോർ എഫർട്ട് മെഷർമെൻറ്റ്. സാധാരണ നമ്മളായി പേഴ്സൺ പെർ മന്ത് ആണ് ഏറ്റവും പോപ്പുലറായിട്ട് ഉപയോഗിക്കുന്ന എഫർട്ട് മെഷർമെൻറ്റിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു യൂണിറ്റ്. പേഴ്സൺ മന്ത് ഈസ് കൺസിഡേർഡ് ടു ബി ആൻ അപ്രോപ്രിയേറ്റ് യൂണിറ്റ് ഫോർ മെഷറിംഗ് എഫർട്ട് ബിക്കോസ് ഡെവലപ്പേഴ്സ് ആർ ടിപ്പിക്കലി അസൈൻ ടു എ പ്രോജക്ട് ഫോർ എ സെറ്റ് ആയ നമ്പർ ഓഫ് അല്ലേ. അപ്പോൾ എന്തുകൊണ്ട് ഇവ ഒരു നമ്മൾ പ്രത്യേകം പരിഗണിക്കുന്ന ഒരു യൂണിറ്റ് ആകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവ ഉപയോഗിച്ചിട്ടാണ് നമുക്കൊരു പ്രത്യേക കാലഘട്ടത്തിൽ എത്ര മാസം കൊണ്ട് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് തീരുമാനിക്കുന്നത്. ഒരു മാസം ഒരാൾക്ക് എത്ര ചെയ്യാൻ കഴിയും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇനി അങ്ങനെ ഈ മൂന്ന് കാറ്റഗറി പ്രോജക്റ്റുകൾക്കും പ്രത്യേകം പ്രത്യേകം ജനറൽ ഫോർമാറ്റ് ഓഫ് എക്സ്പ്രഷൻസും ബോം പറഞ്ഞു വെച്ചിട്ടുണ്ട്. ദ ബേസിക് കൊക്കോമോ മോഡൽ ഈസ് എ സിംഗിൾ വേരിയബിൾ ഹ്യൂറിസ്റ്റിക് മോഡൽ ദാറ്റ് ഗിവ് ആൻ അപ്രോപ്രിയേറ്റ് എസ്റ്റിമേറ്റ് ഓഫ് ദി പ്രോജക്റ്റ് പാരാമീറ്റേഴ്സ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ബേസിക് കൊക്കോമോ മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു സിംഗിൾ വേരിയബിളും മാത്രം ഉപയോഗിച്ച് ചിട്ടപ്പെടുത്തിയിരിക്കുന്ന മോഡലാണ്. അവ അപ്രോക്സിമേറ്റ് ആയിട്ടുള്ള എസ്റ്റിമേറ്റ് നമുക്ക് നൽകും പ്രോജക്റ്റ് പാരാമീറ്റർ. ബേസിക് കൊക്കോമോ എസ്റ്റിമേഷൻ മോഡൽ ഗിവൺ ബൈ ദി എക്സ്പ്രഷൻ ബേസിക് ആയിട്ടുള്ള കൊക്കോമോ മോഡൽ കണ്ടുപിടിക്കുന്നത് എഫർട്ട് എന്ന് പറയുന്നത് A1 into എത്ര കിലോ ലൈൻസ് ഓഫ് കോഡ് ഉണ്ട് ഇൻറ്റു A2 പിന്നെ പേഴ്സൺ പെർ മന്ത് PM. TDV എന്ന് പറയുന്നത് എത്ര ഡെവലപ്മെൻറ്റ് ടൈം ഫോർ ഡെവലപ്മെൻറ്റ്, അതാണ് TDV. B1 into എഫർട്ട് B2 months. ഇതാണ് കോമൺ ആയിട്ടുള്ള രണ്ട് ഇക്വേഷൻസ്. ഇതിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ മൂന്ന് പ്രത്യേകം പ്രോജക്റ്റുകൾക്ക് കൊക്കോമോ മോഡൽ പ്രത്യേകം ഇക്വേഷൻസ് ഡിറൈവ് ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ എന്താണെന്നൊക്കെ നമ്മൾ താഴേക്ക് പഠിക്കുന്നത്. KLOC's estimated size of the software product expressed in kilo lines of code. അല്ലേ, ഇവിടെ 1000 line ഉള്ള ഒരു പ്രോഗ്രാം എഴുതി കഴിഞ്ഞാൽ അതിനെ നമ്മൾ 1 KLOC ഉള്ള പ്രോഗ്രാം എന്ന് പറയും. അപ്പോൾ ഇവിടെ A1, A2, B1, B2 എന്ന് പറയുന്നത് കോൺസ്റ്റൻസ് ആണ്. അത് ഓരോ കാറ്റഗറി ഓഫ് സോഫ്റ്റ്വെയറിനും പ്രത്യേകം പ്രത്യേകമായിരിക്കും. TDV is estimated time to develop a software expressed in months. ഒരു മാസം അല്ലെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന സോഫ്റ്റ്വെയർ അതിന് എത്ര സമയം വേണ്ടി വരും, അതുള്ളതാണ് TDV. Effort is the total effort required to develop the software product expressed in person per month. According to BOM, every line of source text should be calculated as 1 LOC irrespective of the actual number of instructions there. അപ്പോൾ നമ്മൾ പ്രോഗ്രാം എഴുതുമ്പോൾ ഒരു ലൈനിനെ നമ്മൾ 1 LOC ആയിട്ട് കണക്കാക്കും. പ്രോഗ്രാമിനകത്ത് ഒരു ലൈൻ നിങ്ങൾ അതിൽ എത്ര ഇൻസ്ട്രക്ഷൻ എഴുതിയിട്ടുണ്ടെന്നുള്ളത് കണക്ക് കൂട്ടുന്നില്ല. ഒരു ലൈൻ ഉണ്ടെങ്കിൽ അതിനെ 1 LOC ആയിട്ട് കണക്കാക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു സിംഗിൾ ഇൻസ്ട്രക്ഷൻ ചിലപ്പോൾ 5 ലൈനിലായിട്ട് സേ എൻ ലൈൻസ് ഇപ്പം 10 ലൈനിൽ വരുന്ന ഒറ്റ ഇൻസ്ട്രക്ഷൻ നമ്മൾ എഴുതിയപ്പോൾ 5 ലൈനിൽ വന്നു.
അത് നമ്മൾ ഒരു എൽ ഒ സി ആയിട്ടല്ല കണക്കാക്കുന്നത്. ഒരു ഇപ്പൊ ഒരു ഇഫ് ലൂപ്പ് എഴുതി, അത് ചിലപ്പം രണ്ടോ മൂന്നോ ലൈനിലായിട്ടായിരിക്കും എന്റെ സ്റ്റേറ്റ്മെന്റ് കംപ്ലീറ്റ് ചെയ്യുക. അപ്പോഴവിടെയാണെങ്കിൽ എത്ര ലൈനിൽ കംപ്ലീറ്റ് ചെയ്യുന്നു അത്രയും ലൈൻ ആയിട്ടാണ് ആ ഇൻസ്ട്രക്ഷനെ പരിഗണിക്കുക, അല്ലാതെ ഒരു എൽ ഒ സി ആയിട്ടല്ല. ദ വാല്യൂസ് ഓഫ് എ വൺ എ ടു ബി വൺ ബി ടു ഫോർ ഡിഫറെന്റ് കാറ്റഗറി ഓഫ് പ്രോഡക്റ്റ് ഗിവൺ ബൈ ബോം, അതിനെ സമ്മറൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയാണ്, ഹി ഡിറൈവ് ദീസ് വാല്യൂസ് ബൈ എക്സാമിനിങ് ഹിസ്റ്റോറിക്കൽ ഡേറ്റ കളക്റ്റഡ് ഫ്രം എ ലാർജ് നമ്പർ ഓഫ് ആക്ച്വൽ പ്രോജക്ട്. എങ്ങനെ അദ്ദേഹം എ വൺ എ ടു ബി വൺ ബി ടു എന്ന് പറയുന്ന കോൺസ്റ്റന്റുകളിൽ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അദ്ദേഹം നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അദ്ദേഹം ഈ മൂന്ന് കാറ്റഗറി ഓഫ് പ്രോജക്റ്റുകളിലെ ഓൾറെഡി ഡെവലപ്പ് ചെയ്ത പ്രോജക്റ്റുകളെ മൂന്ന് കാറ്റഗറികളിലായിട്ട് തരംതിരിക്കുകയും അതിനെ അടിസ്ഥാനപ്പെടുത്തി എത്ര മാസം അവർ എടുത്തു അത് ഡെവലപ്പ് ചെയ്യാൻ എത്ര ടൈം വേണ്ടി വന്നു അതിൻ്റെയൊക്കെ ആക്ച്വൽ വാല്യൂസിനെ ബേസ് ചെയ്തിട്ട് അദ്ദേഹം നടത്തിയ പ്രെഡിക്ഷന്റെ അടിസ്ഥാനത്തിൽ ലഭ്യമായ വാല്യൂസാണ് ഈ നമ്മൾ കോൺസ്റ്റന്റ് എന്ന് പറയുന്ന വാല്യൂ. ഇനി നമുക്ക് പരിശോധിക്കാം എസ്റ്റിമേഷൻ ഓഫ് ദി ഡെവലപ്മെന്റ് എഫർട്ട്. ഈ ത്രീ ക്ലാസസ് ഓഫ് സോഫ്റ്റ്വെയർ പ്രോഡക്റ്റും ഫോർമുല ഫോർ എസ്റ്റിമേറ്റിംഗ് ദി എഫർട്ട് ബേസ്ഡ് ഓൺ ദ കോൾ സൈസ് ആർ ഗിവൺ ബിലോ. ഓർഗാനിക്കിനാണെങ്കിൽ എഫർട്ട് എന്ന് പറയുന്നത് 2.4 KLOC ഇൻറ്റു 1.05 PM. സെമി ഡിറ്റാച്ച്ഡ് ആണെങ്കിൽ എഫർട്ട് ഈസ് ഈക്വൽ ടു 3.0 KLOC ഇൻറ്റു 1.12 PM. എംബഡഡ് ടൈപ്പ് പ്രോജക്റ്റിലാണെങ്കിൽ എഫർട്ട് എന്ന് പറയുന്നത് 3.6 KLOC ഇൻറ്റു 1.2 PM. എന്ന് പറയുന്നതിൽ ഇപ്പം ഓർഗാനിക്കിനാണെങ്കിൽ KLOC 2.4 കൊണ്ടാണ് പറയുന്നത്, സെമി ഡിറ്റാച്ചിൽ 3 കൊണ്ട് പറയുന്നു, എംബഡിൽ 3.6 കൊണ്ട് പറയുന്നു. അപ്പോൾ അതിനർത്ഥം എന്ന് പറയുന്നത് എംബഡിൽ കൂടുതൽ ലൈൻ സപ്പോർട്ട് വേണ്ടി വരും എന്നുള്ളതാണ്. ഇത് ഇദ്ദേഹം നടത്തിയ ഓൾറെഡി ഉള്ള പ്രോജക്റ്റുകളുടെ ഒക്കെ റിയൽ ആയിട്ടുള്ള വാല്യൂസിന്റെ വെളിച്ചത്തിൽ അദ്ദേഹം നടത്തിയ ഒരു ഒരു കാൽക്കുലേഷന്റെ അടിസ്ഥാനത്തിലാണ് ഈ വാല്യൂസിലെത്തുന്നത്. അപ്പോൾ ഈ കോൺസ്റ്റന്റുകൾ ഇപ്പൊ എ വൺ ബി വൺ എ ടു ബി ടു എന്ന് പറയുന്ന കോൺസ്റ്റന്റുകൾ അദ്ദേഹം കണ്ടുപിടിച്ച തരത്തിലാണ്. അങ്ങനെയാണ് ഈ 1.05 1.12 1.20 എന്ന് പറയുന്ന വാല്യൂസ് അദ്ദേഹത്തിന് ലഭ്യമായതെന്ന് കാണാം. ഇനി ഈ മൂന്ന് ക്ലാസസ് ഓഫ് സോഫ്റ്റ്വെയർ പ്രോഡക്റ്റിന്റെയും ഡെവലപ്മെന്റ് ടൈം നോക്കി കഴിഞ്ഞാൽ അല്ലേ, നമ്മളിപ്പം കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഫർട്ട് മാത്രമേ ആയുള്ളൂ. ഇനി ഡെവലപ്മെന്റ് ടൈം നോക്കി കഴിഞ്ഞാൽ ഇതുപോലെ മൂന്ന് ഇക്വേഷൻ നമുക്ക് അവിടെയും കിട്ടും. ഓർഗാനിക്കിന് GDEV 2.5 × എഫർട്ട് 0.38 months, സെമി ഡിറ്റാച്ച്ഡ് GDEV 2.5 എഫർട്ട് × 0.35 months, എംബഡഡാണെങ്കിൽ 2.5 എഫർട്ട് × 0.32 months. അപ്പോൾ അങ്ങനെ അവിടെ പക്ഷെ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് എഫർട്ടിന് മൾട്ടിപ്ലൈ ചെയ്യുന്ന വാല്യൂ കോൺസ്റ്റന്റ് ആകുന്നു. അതിനകത്ത് ഡെവലപ്മെന്റ് ടൈമിനകത്ത് എഫർട്ടിനെ മൂന്നിലും 2.5 കൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്യും. അപ്പോൾ ഈ വാല്യൂസിൽ അദ്ദേഹം അറൈവ് ചെയ്തത് ഈ ഇതിന്റെ വെളിച്ചത്തിലാണ്, ഓൾറെഡി ഉള്ള പ്രോജക്റ്റുകളുടെ കാൽക്കുലേഷന്റെ അടിസ്ഥാനത്തിലാണ്. ഈ ഫിഗറിനകത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും എഫർട്ട് വേഴ്സസ് പ്രോഡക്റ്റ് സൈസ്, എത്ര എഫർട്ട് വേണം, പ്രോഡക്റ്റ് സൈസ് കൂടിക്കൊണ്ടിരിക്കുന്നത്. എക്സ് ആക്സിസിൽ പ്രോഡക്റ്റിന്റെ സൈസാണ്, വൈ ആക്സിസിൽ എസ്റ്റിമേറ്റഡ് എഫർട്ട്. ഇവിടെ നിന്ന് മനസ്സിലാക്കി പ്രോഡക്റ്റ് സൈസ് കൂടുന്നതിനനുസരിച്ച് മൂന്ന് തരം പ്രോജക്റ്റുകളിലും, അത് ഓർഗാനിക് ആകട്ടെ, സെമി ഡിറ്റാച്ച്ഡ് ആകട്ടെ, എംബഡഡ് ആകട്ടെ, എഫർട്ട് എന്ന് പറയുന്നത് കൂടിക്കൊണ്ടിരിക്കും, ഒരേ തരത്തിൽ തന്നെ അത് കൂടുന്നു എന്നുള്ളതാണ്. രണ്ടാമത് നമ്മൾ ഡെവലപ്മെന്റ് ടൈം എക്സ് ആക്സിസിൽ സൈസും വൈ ആക്സിസിൽ നോർമൽ ഡെവലപ്മെന്റ് ടൈമും രേഖപ്പെടുത്തിയാൽ അവയുടെ ഷേപ്പ് മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ, കർവുകളുടെ ഷേപ്പ് മാറുന്നുവെങ്കിലും ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും ഇതെന്ന് പറയുന്നത് സൈസ് കൂടുന്നതിനനുസരിച്ച് കൂടി. പക്ഷേ ഇവിടെ ഒരു കോൺസ്റ്റന്റിലേക്ക് അല്ലെ ഡെവലപ്മെന്റ് ടൈം കൂടുന്നതിനനുസരിച്ച് ഇതൊന്ന് കോൺസ്റ്റന്റ് ആയി സ്റ്റഡി ആകാനായിട്ടുള്ള ഒരു ചാൻസ് ഇവിടെ കാണുന്നുണ്ട്. അതിനർത്ഥം എന്ന് പറയുന്നത് സൈസിനെയും കൂടുന്നതിനനുസരിച്ച് ഡെവലപ്മെന്റ് ടൈം എന്ന് പറയുന്നത് വലിയ വ്യത്യാസം വരുന്നില്ല എന്ന് നമുക്ക് അനുമാനിക്കാനായിട്ട് കഴിയും. കോസ്റ്റ് എസ്റ്റിമേഷൻ എന്ന് പറയുന്നത് ഫ്രം ദി എഫർട്ട് എസ്റ്റിമേഷൻ പ്രോജക്ട് കോസ്റ്റ് ക്യാൻ ബി ഒബ്ടെയിൻഡ് ബൈ മൾട്ടിപ്ലൈ ദി എസ്റ്റിമേറ്റഡ് എഫർട്ട് ബൈ ദി മാൻ പവർ കോസ്റ്റ് പെർ മന്ത്. However, in addition to the manpower cost, the project would incur several other type of cost. അല്ലേ, അപ്പൊ നമ്മളിപ്പം പറയുന്നത് പറയുന്ന കോസ്റ്റിന് അല്ലാതെ തന്നെ അല്ലാതെ തന്നെ പല ഓവർ ഹെഡ്സും കോസ്റ്റിനെ ബാധിക്കാം എന്നത് പറയുന്നില്ല. ഓവർ ഹെഡ് കോസ്റ്റ് എന്ന് പറയുന്നത് കോസ്റ്റ് ഡ്യൂ ടു ഹാർഡ്വെയർ സോഫ്റ്റ്വെയർ റിക്വയർഡ് ഫോർ ദ പ്രോജക്ട്. അല്ലേ, പ്രോജക്ട് ഡെവലപ്പ് ചെയ്താൽ മാത്രം പോരല്ലോ, പിന്നെ പ്രോജക്റ്റിന് ആവശ്യമുള്ള ഹാർഡ്വെയർ നമുക്ക് വാങ്ങിക്കേണ്ടി വരും, മറ്റ് സോഫ്റ്റ്വെയർ ചിലപ്പം നമ്മൾ ഡെവലപ്പ് ചെയ്യാത്ത മറ്റ് സോഫ്റ്റ്വെയർ ചിലപ്പം ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ട് വരും, അത് പർച്ചേസ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ കമ്പനിയുടെ ഓവർ ഹെഡ്സ് വരും, അഡ്മിനിസ്ട്രേഷന് വേണ്ടി ഉപയോഗിക്കുന്ന കോസ്റ്റ്, ഓഫീസ് സ്പേസിന് വേണ്ടി, ഇലക്ട്രിസിറ്റിക്ക് വേണ്ടി, വാട്ടറിന് വേണ്ടി, അങ്ങനെയുള്ള കുറേയധികം സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട കുറേ കോസ്റ്റുകളും ഇതിനകത്ത് കോസ്റ്റ് എസ്റ്റിമേഷന്റെ ഭാഗമായിട്ട് വരും. നമ്മളിപ്പം പറഞ്ഞത് സ്റ്റഡി ആയിട്ട് ഈ എന്താ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള കോസ്റ്റ് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ, അതല്ലാത്ത മറ്റ് കോസ്റ്റുകളും ഒരു എസ്റ്റിമേഷൻ എടുക്കുന്ന സമയത്ത് വേണ്ടി വരും. നമ്മളിപ്പം പറഞ്ഞ കോസ്റ്റിനേക്കാൾ ഉപരി
അഡീഷണൽ ആയിട്ട് വരുന്ന കോസ്റ്റുകളാണ് ഓവർ ഹെഡ്സ് ഫോർ അഡ്മിനിസ്ട്രേഷൻ, ഓഫീസ് സ്പേസ്, ഇലക്ട്രിസിറ്റി, പിന്നെ ഹാർഡ്വെയർ പർച്ചേസിനുള്ള ചെലവുകൾ, അത് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടുള്ള അത് അതിനുവേണ്ടിയുള്ള ഓഫീസ് സ്പേസിന് വേണ്ടിയുള്ള ചെലവുകൾ, ഇതൊക്കെ അഡീഷണൽ ആയിട്ട് ചെലവുകളായിട്ട് വരും. അപ്പോൾ ഇതാണ് ബേസിക് കൊക്കോമോ മോഡൽ എന്ന് പറയുന്നത്. പരീക്ഷയ്ക്ക് എസ് ഐ ടൈപ്പിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ചോദ്യമാണ്. ബേസിക് കൊക്കോമോ മോഡൽ ചോദിച്ചു കഴിഞ്ഞാൽ മൂന്നുതരം പ്രോജക്റ്റും അതിൻ്റെ കോസ്റ്റും ടൈമും എങ്ങനെ എസ്റ്റിമേറ്റ് ചെയ്തെന്നും മൂന്ന് പ്രോജക്റ്റിൻ്റെയും ഡീറ്റെയിൽസും നിങ്ങൾ എഴുതി എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതായിട്ട് വരും. വളരെ ശ്രദ്ധിച്ച് പഠിക്കാൻ ശ്രമിക്കുക. താങ്ക് യു. ഈ ചാപ്റ്റർ എനിക്ക് തോന്നുന്നു ഇവിടെ കഴിയും.